ഹായ് ഫ്രണ്ട്സ്, ഷെയർ മാർക്കറ്റ് അഡ്വൈസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടെക്നിക്കൽ സ്റ്റോക്കുകളുടെ സജഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്ത കുറച്ച് സ്റ്റോക്കുകളുടെ ഒരു ബൈ സെൽ റേഞ്ച് എങ്ങനെയാണ്, ബുള്ളിഷാണോ ബീറിഷാണോ മുതലായ ഡീറ്റെയിൽസൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ സജസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളൊക്കെ പെർഫോമൻസ് ഓൾറെഡി കഴിഞ്ഞ വീക്കിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായി. പിന്നെ ആ വെനസ്ഡേ സജസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളുടെ മാത്രമേ ഉള്ളൂ. അതപ്പോൾ അടുത്ത ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തേക്ക് അതെങ്ങനെയുണ്ട് അതിൻ്റെ പെർഫോമൻസ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതുപോലെ ഈ ആഴ്ച ഡെലിവറി ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് തിരക്കിലായതിൻ്റെ പേരിൽ നമുക്ക് ഡാറ്റാസ് ഡൗൺലോഡ് ചെയ്തതിനായിട്ട് എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഊർജ ഗ്ലോബലാണ്. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഊർജ ഗ്ലോബൽ നോക്കുമ്പോൾ 7.40 രൂപ ഒരു സപ്പോർട്ട് എന്ന് പറയാനായിട്ട്. സ്റ്റോക്ക് ഇപ്പോൾ ഒരു ബിയറിഷ് മോഡാണ്. രണ്ട് ദിവസമായിട്ട് എൽ സി ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മുതൽ എൽ സി കണ്ടിന്യൂ ആയിട്ടുള്ള സാധ്യതയുണ്ട്. 7.40 രൂപ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എടുക്കാം. 10 രൂപയൊക്കെ നമുക്ക് എന്നിട്ടൊരു ടാർഗറ്റ് വെക്കാം. ഇപ്പോൾ ഈ സ്റ്റോക്കിലൊരു ബൈ ഇല്ല. ഇനി വാങ്ങണം എന്ന് നിർബന്ധമുള്ളവർ നമ്മൾ മുന്നേ ആ എൽ സി യു സി സ്റ്റോക്കുകളിലൊക്കെ പറഞ്ഞ പോലെ കുറച്ച് രൂപയ്ക്ക് ഒരു 500 രൂപക്കോ അല്ലെങ്കിൽ ഒരു 250 രൂപക്കോ ഒക്കെ ഈ സ്റ്റോക്ക് വാങ്ങാം. വാങ്ങിന് ശേഷം താഴെ റേഞ്ച് കിട്ടുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ആവറേജ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു നല്ല ബൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ 7.40 രൂപയാണ്. ഒരു 7 രൂപ വരെയൊക്കെ താഴാനുള്ളൊരു സാധ്യത മാത്രമേ ഈ സ്റ്റോക്കിൽ കാണാനുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തോളൂ. ഒരു 6.90 രൂപയിലൊക്കെ ഒരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. ടാർഗറ്റ് ഒരു 10 രൂപ വയ്ക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് എഫ് സി എൽ ആണ്. എഫ് സി എൽ കറൻ്റ്ലി ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലാണ്. പക്ഷേ ബ്രേക്ക് ഔട്ട് കിട്ടിയില്ല. ഇന്നലെ നമ്മൾ നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന ഒരു റെഡ് കാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് താഴേക്ക് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ബൈ എടുക്കേണ്ട ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ, അല്ലെങ്കിൽ വൺസ് ഈ ഗ്രീൻ കാൻഡലിന് മുകളിൽ, അതായത് 70 രൂപയുടെ മുകളിൽ ഒരു ക്ലോസ് വരികയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ബൈ എടുക്കാം. അത് നല്ലൊരു ബ്രേക്ക് ഔട്ട് ആയിരിക്കും. അങ്ങനെ 70 രൂപയുടെ മുകളിൽ ഒരു ദിവസം ക്ലോസ് ആയി കിട്ടുവാണെങ്കിൽ ഒരു 80-90 വരെയൊക്കെ ഒരു മൂവ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഈ സ്റ്റോക്കിന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഒന്നെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ വരച്ച് വെച്ചിട്ട് ട്രെൻഡ് ലൈനിലേക്ക് വരുമ്പോൾ ബൈ എടുക്കുക. ഒരു 66-65 രൂപ റേഞ്ചിൽ ബൈ എടുക്കാം. ഒരു ഷോർട്ട് ടൈം ടാർഗറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 70 രൂപ വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു 71 രൂപ അല്ലെങ്കിൽ 72 രൂപയുടെ ഒരു ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ, ക്ലോസിങ് ടൈമിൽ ആ ഒരു റേറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയി എന്ന് നമുക്ക് ഉറപ്പിക്കാം. അവിടെ നിന്ന് നമുക്കൊരു ബൈ എടുക്കാം. അതല്ലെങ്കിൽ ഇത് ഒറ്റയടിക്ക് മുകളിലേക്ക് കയറി പോകാൻ സാധ്യതയില്ല. മുകളിലേക്ക് ഒരു 75 അല്ലെങ്കിൽ 74 ഒക്കെ എത്തിയിട്ട് ചെറിയൊരു റീട്രേസ്മെൻറ്റ് കൂടി വന്നിട്ടാണ് കയറി പോകാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ആ റീട്രേസ്മെൻറ്റിൽ നമുക്കൊരു ബൈ കൺസിഡർ ചെയ്യാവുന്നതാണ്. അടുത്ത പ്രഷർ ചോദിച്ചൊരു സ്റ്റോക്ക് ന്യൂ ഇന്ത്യ അഷ്വറൻസ്. ന്യൂ ഇന്ത്യ അഷ്വറൻസ് ഇപ്പോൾ ചെറിയൊരു ബിയറിഷ് മോഡാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് സ്റ്റോക്കിനുണ്ട്, ഒരു ഹൊറിസോണ്ടൽ സപ്പോർട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ഹൊറിസോണ്ടൽ സപ്പോർട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 133-132 റേഞ്ചിലാണ് ഒരു ഹൊറിസോണ്ടൽ സപ്പോർട്ട് ഉള്ളത്. അതുപോലെ തന്നെ ആ ട്രെൻഡ് ലൈനിൽ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ വന്നത് 138 ആയിരുന്നു. നാളെ ഒരു പക്ഷേ ആ ഒരു 137 ഒക്കെ ആയിരിക്കും അവർ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ബൈ എടുക്കാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴെ ഹൊറിസോണ്ടൽ സപ്പോർട്ടിലേക്ക് വരുമ്പോൾ ഒരു ബൈ എടുക്കാം. അതായത് 133 ഒരു ബൈ എടുക്കാം. 137-138 സെല്ല് ചെയ്ത് മാറാം. 4-5 പോയിൻ്റേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഈ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട്, ഇത് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഷുവറായിട്ട് ബൈ എടുക്കാം. 150 എബോവിലേക്ക് ഈ സ്റ്റോക്ക് കയറും. അതിൻ്റെ ഒരു ഇതിന് മുന്നേ വന്നേക്കണ ഹൈ എന്ന് പറഞ്ഞാൽ 143. അതൊക്കെ കട്ട് ചെയ്തൊരു 150 മുകളിലേക്ക് ഒരു 160 മൂവ് ചെയ്യാൻ പൊട്ടൻഷ്യൽ കിട്ടും. പക്ഷേ അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ കിട്ടണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻറ്റ് ബ്രേക്ക് ചെയ്ത് സ്റ്റോക്ക് കയറണം. ഓക്കെ, അടുത്തത് ടേക്ക് സൊല്യൂഷൻസ് ആണ് ചോദിച്ചിരുന്നത്. ടേക്ക് കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെ ഇതിനകത്തൊരു ബൈ കൺസിഡർ ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഇതൊരു ഗ്രീൻ കാൻഡിലായിട്ടായിരിക്കണം ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു ഗ്രീൻ കാൻഡിൽ വന്ന് ആ ഗ്രീൻ കാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തൊരു ബൈ എടുക്കുക. ടാർഗറ്റ് 66 അല്ലെങ്കിൽ 65 സെറ്റ് ചെയ്യുക. ഷോർട്ട് ടൈം ടാർഗറ്റാണ് പറയുന്നത്. 66 അല്ലെങ്കിൽ 65 സെറ്റ് ചെയ്യുക. ഇച്ചിരി കൂടി സേഫായിട്ട് ഇൻട്രാഡേ കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു 63 നോക്കാം. അതൊരു 61 ബൈ എടുത്തിട്ട് ഒരു 63-64 സെല്ല് ചെയ്യാം. 2-3 പോയിൻ്റ് പ്രോഫിറ്റുള്ള രീതിയിൽ സെല്ല് ചെയ്ത് മാറാം. പക്ഷേ ഇതിൻ്റെ നല്ലൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ താഴത്തെ ലെവലേ ഉള്ളൂ. ഈ 55 ചെറിയൊരു സപ്പോർട്ട് ഉണ്ട്. പിന്നുള്ളൊരു നല്ലൊരു സപ്പോർട്ട് 50. പക്ഷേ ഇനി അങ്ങോട്ട് ഇടിയാനായിട്ടൊരു സാധ്യത ഉടനെ ഒന്നും കാണുന്നില്ല. എന്തായാലും മുകളിലേക്ക് പോയി ഈ ഒരു ഹൈ കട്ട് ചെയ്ത് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ബൈ ലെവൽ നാളെ ഓപ്പണിംഗ് ഒരു 1 അവർക്ക് കഴിഞ്ഞിട്ട് വാച്ച് ചെയ്യുക. ഗ്രീൻ കാൻഡിലാണ് ഇതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ, 61 രൂപയ്ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുവെങ്കിൽ നമുക്കൊരു ബൈ എടുക്കാവുന്നതാണ്. അടുത്തത് ജി എസ് എസ് എന്ന് പറഞ്ഞ സ്റ്റോക്കായിരുന്നു. ജി എസ് എസ് ഇൻഫോടെക് നോക്കുമ്പോൾ ഒരു ചെറിയൊരു റെസിസ്റ്റൻറ്റിൻ്റെ അടുത്ത് വന്നിട്ട്
നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒരു ബ്രേക്ക് ഔട്ട് കിട്ടണം. 49 രൂപ 60 പൈസ അല്ലെങ്കിൽ ഒരു 50 രൂപയ്ക്ക് മുകളിലാണ് ഒരു ബ്രേക്ക് ഔട്ട് ഉള്ളത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് നമ്മുടെ ഈ ഒരു 50 രൂപ മുകളിൽ ക്ലോസിൻ്റെ അടുത്ത് വന്നാൽ ധൈര്യമായിട്ട് ബൈ എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 60 രൂപ, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് 65 രൂപ. അതിന് മുകളിലേക്കും കട്ട് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. സ്റ്റോക്ക് ബുള്ളിഷ് തന്നെയാണ്. ഈ ഒരു ഇടിവ് ലാസ്റ്റ് വീക്കിലാ നിഫ്റ്റിയിൽ ഇടിവ് വന്നല്ലോ, അപ്പോൾ വന്നേക്കുന്നതാണ്. അതിൻ്റെ താഴെ സപ്പോർട്ട് എന്ന് പറയുന്നത് 40 രൂപയാണ്. അപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് 40 രൂപയ്ക്ക് താഴേക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. എന്നാലും 34 രൂപയിലൊക്കെ നല്ലൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ സ്റ്റോക്ക് ബൈ കൺസിഡർ ചെയ്യാവുന്നതാണ്. ബൈ എടുക്കേണ്ടത് രണ്ട് കേസസാണ്. ഒന്നെങ്കിൽ താഴെ വന്നാൽ ഈ സപ്പോർട്ടിൽ വരുമ്പോൾ ബൈ എടുക്കുക, അല്ലെങ്കിൽ ഇതിന് മുകളിൽ ഒരു ക്ലോസ് വന്നാൽ 50 രൂപയ്ക്ക് മുകളിലേക്ക് ക്ലോസിങ് ടൈമിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ബൈ എടുക്കാം. അടുത്തത് പൂർവംകര. പൂർവംകര നോക്കുമ്പോൾ കുറച്ച് റിസ്കി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈയൊരു റേഞ്ചിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ഈ സ്റ്റോക്കിൽ എന്തോ ഒരു വീക്ക്നെസ് തോന്നുന്നുണ്ട്. ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 78 രൂപ 80 രൂപ റേഞ്ചിലാണ് സപ്പോർട്ടുള്ളൂ. റെസ്റ്റൻ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. ഒരു 5 പോയിൻ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വിങ് ചെയ്തുകൊണ്ട് ശ്രമിക്കാവുന്നതാണ്. താഴെ 78-80 റേഞ്ചിൽ വാങ്ങിയും ഒരു 84-85 സെല്ല് ചെയ്ത് മാറാവുന്നതാണ്. അതുപോലെ ഇനി അടുത്ത ദിവസം നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഓപ്പണിംഗ് കിട്ടി ഈയൊരു 85 രൂപയ്ക്ക് മുകളിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 90-100 ഈ സ്റ്റോക്കിൻ്റെ വാല്യൂ എത്തും. അപ്പോൾ അതിൻ്റെ ബൈ ലെവൽസ് ശ്രദ്ധിച്ചോളാം. ഒന്നെങ്കിൽ താഴെ 78 അല്ലെങ്കിൽ 80 ബൈ ചെയ്യുക, 85-84 സെല്ല് ചെയ്ത് മാറുക. അതല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോൾ 84 മുകളിലേക്ക് കയറുമ്പോൾ ബൈ എടുക്കുക. ഒരു 95 അല്ലെങ്കിൽ 96 വരെയൊക്കെ ഒരു സേഫ് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇനി ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് KNR കൺസ്ട്രക്ഷൻ എന്ത് സംഭവിച്ചു, KNR കൺസ്ട്രക്ഷന് എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട് നിങ്ങളൊക്കെ ഒന്നെങ്കിൽ ഗൂഗിളിനോട് ചോദിക്കാം, അല്ലെങ്കിൽ NSE സൈറ്റിൽ പോയി ചോദിക്കാം, അതും അല്ലെങ്കിൽ നമ്മുടെ ട്രേഡിംഗ് വ്യൂവിൽ നിങ്ങളതിൻ്റെ ചാർട്ട് എടുത്ത് നോക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു നോക്കിയാൽ കിട്ടേണ്ടതാണ്. ഞാനിവിടെ ചാർട്ട് ഇട്ടത് കണ്ടപ്പോൾ എനിക്കിവിടെ ഒരു വലിയൊരു ഗ്യാപ്പ് ഡൗൺ ഫീൽ ചെയ്തു. അപ്പോൾ ഇതെന്താണെന്ന് അറിയാനായിട്ട് നേരെ താഴെ അതിൻ്റെ ഒരു ഇവൻറ്റ് കണ്ടു. എന്താണ്? സ്പ്ലിറ്റ് സ്റ്റോക്ക് 2:1 സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഇടിവ് വന്നിരുന്നത്. അതായത് 400 രൂപയിൽ ട്രേഡ് ചെയ്തിരുന്ന സ്റ്റോക്ക് സ്പ്ലിറ്റ് വന്നപ്പോൾ 200 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പെർഫെക്റ്റ് ബൈ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു 210 രൂപയിൽ ഈ സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 മാസം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 300 റേഞ്ച് അല്ലെങ്കിൽ 400 റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഓക്കെ നല്ല രീതിയിലൊരു സപ്പോർട്ട് റേഞ്ചാണ് ആ ഒരു 200 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈവൻ സ്പ്ലിറ്റ് കഴിഞ്ഞാലും ആ റേഞ്ചിൽ സപ്പോർട്ട് എടുക്കേണ്ടതാണ്. കാരണം കുറേ പേരേക്ക് ഈ സ്റ്റോക്ക് വാങ്ങിക്കൂട്ടെന്ന് നോക്കിയേക്കണ്ടോ. 210 റേഞ്ചിലാണ് സ്റ്റോക്ക് നല്ല രീതിയിൽ തന്നെ ഒരു അക്യുമുലേഷൻ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊരു ക്രൂഷ്യൽ ലെവലാണ് ഈ 210 എന്ന് പറയുന്നത്. അപ്പോൾ 210 നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ 210 വാങ്ങിക്കുക. 300-400 ടാർഗറ്റ് സെറ്റ് ചെയ്യുക. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ 190 വയ്ക്കാം. 10 പോയിൻ്റ് താഴെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. കാരണം 190 താഴേക്ക് വന്നാൽ വളരെയധികം ഒരു ഇടി വരാനായിട്ട് സാധ്യതയുണ്ട്. ഏണിങ്സ് വന്നിട്ടുണ്ട്, 11-ാം തീയതി ഏണിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ഏണിങ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഇവിടെ നിന്നൊരു ബൂസ്റ്റ് ആയിരിക്കും. അല്ല ഏണിങ്സ് മോശമാണെങ്കിൽ താഴേക്ക് വരാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണണം. ഓക്കെ, അപ്പോൾ ഏണിങ്സ് മീൻസ് റിസൾട്ട് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബൈ എടുക്കാം. ഞാൻ ഫണ്ട് ഉണ്ടെങ്കിൽ അടുത്ത ദിവസം ഇതിനെ ബൈ എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. അടുത്തത് BABCL, ഭാരത് ഇമ്മ്യൂണോളജിക്കൽ ആൻഡ് ബയോലോഗ്. ഈ കമ്പനി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അത് LC ഇല്ല, UC തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 20 രൂപയിലുള്ളൂ. അപ്പോൾ ഇപ്പോഴൊക്കെ ഇതിനകത്ത് ചാടിക്കേറിയൊരു ബൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ LC അടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു 20 രൂപയിൽ വന്നിട്ടായിരിക്കും നിൽക്കുന്നത്. വളരെ റിസ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആരാ ചോദിച്ചതെന്ന് അറിയില്ല, ബെറ്റർ അവോയ്ഡ്. അടുത്ത് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക്. ഉജ്ജീവൻ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് February 4-ാം തീയതി അതിൻ്റെ സപ്പോർട്ടായ 33 രൂപയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബൈ എടുക്കണമായിരുന്നു. ഇനിയൊരു ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റെസ്റ്റൻറ്റിന് മുകളിലാണ്. 37 രൂപയ്ക്ക് മുകളിൽ ഒരു ക്ലോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈ എടുക്കാം. 43 വരെയൊക്കെ സ്റ്റോക്ക് ട്രിഗർ ചെയ്യും. അതല്ലെങ്കിൽ താഴെ 33 രൂപ സപ്പോർട്ടിലേക്ക് വരുവാണെങ്കിലാണ് ഒരു ബൈ ഉള്ളത്. പിന്നെ ഇത് ലോങ് ടൈം കൺസിഡർ ചെയ്യണവർക്ക് എപ്പോൾ വേണേലും ബൈ എടുക്കാം കേട്ടോ. ലോങ് ടൈം SIP ആയിരിക്കുമല്ലോ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ വേണേലും ബൈ എടുക്കാം. അതിന് ഒന്നെങ്കിൽ 5% മുകളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ 10% മുകളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ 5% ഇടിയുമ്പോൾ, നിങ്ങൾ ഏത് രീതിയിലാണോ SIP പ്ലാൻ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് എല്ലാ മന്തിലും ആഡ് ചെയ്ത് പോകാവുന്നതാണ്. ഇനി GSPL ചോദിച്ചിട്ടുണ്ടായിരുന്നു. GSPL നോക്കുമ്പോൾ നല്ലൊരു സപ്പോർട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു 205 നല്ലൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിൻ്റെ മുകളിലാണ് ഇന്നലത്തെ ക്യാൻഡിൽ ആ സപ്പോർട്ട് എടുത്തിട്ടാണ് ക്ലോസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ബൈ കൺസിഡർ ചെയ്യാവുന്നതാണ്. 220 ടാർഗറ്റ് സെറ്റ് ചെയ്യാം. GSPL ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോൾ. ഈ ഒരു 204 അല്ലെങ്കിൽ 205 റേഞ്ചിലൊരു ബൈ എടുക്കാം. 224
നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 202 വയ്ക്കാം കേട്ടോ. ചെറിയ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി, കാരണം ആ ഒരു സപ്പോർട്ട് പൊട്ടിക്കഴിഞ്ഞാലേ ആ ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ എന്തായാലും അതിൻ്റെ മുകളിൽ തന്നെ എനിക്ക് നിൽക്കുക. അപ്പോൾ 202 സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ബൈ എടുക്കാം. ഇനി എയർടെൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഭാരതി എയർടെൽ സപ്പോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു 600 ബൈ ചെയ്തു, എത്ര വരെ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് ചോദിച്ചതെന്ന് തോന്നുന്നു. 600 എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മുകളിലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്റ്റോക്ക് ഇങ്ങനെ അൺഡിഫൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ബൈ എടുക്കരുത്. അത് നല്ലൊരു കറക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ബൈ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു 600 എന്നൊക്കെ പറയുന്നത് റെസിസ്റ്റൻറ്റിൻ്റെ താഴെയാണ്. ഇതിൻ്റെ ഒരു റെസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത് എവിടെ ഉണ്ടായിരുന്നു, അതിന് മുന്നേ നോക്കുമ്പോൾ 612. അപ്പോൾ നമ്മളെപ്പോഴും ബൈ എടുക്കുമ്പോൾ ഈ 612 മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് ഒരു ക്ലാസ് ക്ലാസ് അല്ല ക്ലോസ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ബൈ എടുക്കായിരുന്നു. അപ്പോൾ ഇവിടെ നല്ലൊരു വോളിയൂം വേണം. അങ്ങനെ ഒരു കണ്ടീഷൻ വന്നെങ്കിൽ നമുക്ക് ബൈ എടുക്കായിരുന്നു, പക്ഷേ അത് വന്നിട്ടില്ല. ഈ ലാസ്റ്റ് ഡേയ്സിലൊക്കെ എങ്ങനെയാണ് റെഡ് ക്യാൻഡിൽസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്രേക്കൗട്ട് അല്ല, അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ആ സ്റ്റോക്ക് എന്ത് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം. എന്നിട്ട് അതിന് താഴെ സപ്പോർട്ട് പിടിക്കാൻ നോക്കണം. ഇവിടെ നോക്കിയപ്പോൾ 575 ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നാളെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഗ്രീൻ ക്യാൻഡിൽ തന്നെയാണ്. ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ നമുക്കൊരു ബൈ എടുക്കാം. നമുക്ക് 620 അല്ലെങ്കിൽ 610 ഈ സ്റ്റോക്ക് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് സെൽ ചെയ്ത് മാറാവുന്നതാണ്. അതല്ല, ഒരു റെഡ് ക്യാൻഡിലാണ് വരുന്നതെങ്കിൽ അതിൻ്റെ താഴത്തെ സപ്പോർട്ടായി 546 വരും. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുക. റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നു, നമ്മുടെ ഈ സപ്പോർട്ട് പൊട്ടി, അങ്ങനെയാണെങ്കിൽ താഴത്തെ സപ്പോർട്ടിലേക്ക് വെയിറ്റ് ചെയ്യുക. 546-545 വെയിറ്റ് ചെയ്യുക. ആ സപ്പോർട്ട് എടുത്തതിനാൽ അവിടെ നിന്ന് ബൈ എടുക്കുക, അടുത്ത റെസ്റ്റിൻ്റെ അടുത്ത് സെല് ചെയ്യാൻ നോക്കുക. അങ്ങനെ വേണം നമ്മൾ സ്റ്റോക്കുകൾ എന്ത് ചെയ്യാൻ, ഈ ഡെലിവറി അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിൽ വാങ്ങിയും വിറ്റും മാറിക്കൊണ്ടിരിക്കേണ്ടത്. മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് ഈ രണ്ട് ദിവസമായിട്ട് നിങ്ങൾ പ്രേക്ഷകർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നത്. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിലേക്ക് വില ഉയരാൻ സാധ്യതയുള്ള കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. ഫസ്റ്റ് വൺ ഗോദ്റേജ് പ്രോപ്പർട്ടീസാണ്. ഗോദ്റേജ് പ്രോപ്പർട്ടീസ് ഒരു നിയർ ടു ബ്രേക്ക് ഔട്ടാണ്. അപ്പോൾ ഈ ബ്രേക്ക് ഔട്ട് കിട്ടേണ്ടതാണ്, കാരണം വോളിയം ഉണ്ട്. ഈ 2-3 ദിവസങ്ങളായിട്ട് അത് ആ ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. 1410 മുകളിൽ കയറി ഒരു ക്ലോസ് വരണം. 1430 അല്ലെങ്കിൽ 1520 ഒരു ക്ലോസിങ് ടൈമിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കൺഫേം ബൈ എടുക്കാം. 1500 മുകളിലേക്കാണ് ടാർഗറ്റ്. 1500-1600 ഒക്കെയാണ് എൻ്റെ ടാർഗറ്റ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് മുകളിലേക്ക് വരണം. ഇവിടെ ഒരു ക്ലോസിങ് ടൈമിൽ 1530 അല്ലെങ്കിൽ 1520 അടുത്താണെങ്കിൽ ബൈ എടുക്കുക. അതല്ലെങ്കിൽ തിരിച്ചത് സപ്പോർട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. 1250 എൻ്റെ സപ്പോർട്ട്. സപ്പോർട്ടിലേക്ക് വരുമ്പോൾ ബൈ എടുക്കുക. ഇവിടെ ഒരു മൈൽഡ് സപ്പോർട്ട് ഉണ്ടെന്ന് നമുക്ക് പറയാം, 1310. പക്ഷേ എന്നാലും അത് ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ബിയറിഷ്നെസ് വന്ന ആ സപ്പോർട്ട് എടുക്കാനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. 1250 വരും. അടുത്തത് ഡിവിസ് ലാബ് വേണ്ട, അതത്ര ഒരു സുഖം തോന്നിയില്ല. ജിൻഡാൽ സ്റ്റീൽ ഉണ്ട്. ജിൻഡാൽ സ്റ്റീൽ ഞാൻ 1-2 പ്രാവശ്യമായി നമ്മളെ ഒരു ട്രേഡിൻ്റെ റേഞ്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ വീണ്ടും ആ റേഞ്ചിലാണ്, 299. അപ്പോൾ ഇവിടെ നിന്നൊരു ബൈ അല്ല ഇപ്പോൾ ഞാൻ പറയുന്നത്. വെയിറ്റ് ചെയ്യുക, താഴെ സപ്പോർട്ട് എടുത്താൽ 280 കിട്ടിക്കഴിഞ്ഞാൽ ഒരു ബൈ എടുക്കുക. 300 ടാർഗറ്റ് വയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് ഔട്ടിന് വെയിറ്റ് ചെയ്യണം. ഈ 307 മുകളിലേക്ക് ഈ സ്റ്റോക്ക് എപ്പോഴെങ്കിലും കയറിക്കഴിഞ്ഞാൽ അപ്പോൾ അവിടെ നിന്നൊരു ബൈ എടുക്കാം. അപ്പോൾ എന്താണ്, നമുക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടും. 320 നമുക്കൊരു ടാർഗറ്റായിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് കൊഡാക്ക് ബാങ്ക്, കൊഡാക്ക് മഹീന്ദ്ര ബാങ്ക്. കൊഡാക്ക് മഹീന്ദ്ര ബാങ്കും നാളെ ഒരു ബൈ ലെവൽ, സോറി, നാളെ മീൻസ് മൺഡേ ഒരു ബൈ ലെവലാണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ സാധിക്കില്ല. ഇതിൻ്റെ ലെവൽസ്, ഇമ്പോർട്ടൻ്റ് ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ 2028 മുകളിലേക്ക് കയറണം. അതിൻ്റെ ഹോൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് കയറണം. അത് നെക്സ്റ്റ് ഡേ ഒരു പക്ഷേ ഒരു ബ്രേക്ക് ചെയ്ത് കയറാനായിട്ടൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയത്. അങ്ങനെ കയറി കഴിഞ്ഞാൽ 2300 വരെയൊക്കെ ഈ സ്റ്റോക്കിനൊരു പുള്ള് കിട്ടും. അപ്പോൾ അവിടെ വാങ്ങിക്കുക. അതല്ലെങ്കിൽ ഇതിന് കറക്ഷൻ വരണം. കറക്ഷൻ വന്ന് നമുക്ക് എവിടെ വാങ്ങിക്കാം, 1946 അല്ലെങ്കിൽ 1950 ഈ ഒരു സപ്പോർട്ട് എടുക്കും. ആ സപ്പോർട്ട് എടുക്കുമ്പോൾ നമുക്ക് അതിനെ വാങ്ങാം. നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് 2000 സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 2020 സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ കമിൻസ് ഇന്ത്യ. കമിൻസ് ഇന്ത്യ നമ്മളിതിന് മുന്നേ ഒരു 28% പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരുന്നതാണ് ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇത് ബ്രേക്ക് ഔട്ട് വരുമോ, കറക്ഷൻ വരുമോ എന്നുള്ളത് വാച്ച് ചെയ്ത് തന്നെ അറിയണം. വരുന്ന വീക്കിൽ അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഈ 795 മുകളിലേക്ക് ഒരു ക്ലോസിങ് ടൈം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഓപ്പണിങ്ങിൽ തന്നെ ഒരു 800 വരുവാണ്, സ്റ്റോക്കിന് നല്ലൊരു ബയ്യിങ് പ്രഷറുണ്ട്, നല്ലൊരു ബയ്യിങ് വോളിയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചാടി കയറുക. 850-880 വരെയൊക്കെ പുള്ളി ചെയ്യാനായിട്ടുള്ളൊരു കാലിബർ ഉണ്ട്. അതുപോലെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴത്തെ ലെവലിൽ നോക്കുക. ഒരു 745 ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ആ സപ്പോർട്ടിൽ സ്റ്റോക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് മഹീന്ദ്ര CIE ഓട്ടോ.
ഇതിൻ്റെ ഫുൾ നെയിം എന്താണെന്ന് എനിക്കറിയത്തില്ല. മഹീന്ദ്ര സി ഐ ഓട്ടോ. ഇത് നല്ലൊരു സപ്പോർട്ടർ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. 160 ആ റേഞ്ചിൽ ബൈ എടുക്കുക. 162-160 ബൈ എടുക്കുക. സ്റ്റോപ്പ് ലോസ് 158 വയ്ക്കുക. 158 താഴെ വന്നു കഴിഞ്ഞാൽ പിന്നെ 150 പോകും. അപ്പോൾ നമുക്ക് സേഫ് ആയിട്ട് ഒരു 158 സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. ബൈ റേഞ്ച് 160-162. ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 170. ഓക്കെ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കാൻ പറ്റും. വൺ സി റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 100 ഇതിൻ്റെ ഹൈ ആയ 178 അല്ലെങ്കിൽ 180 മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇത് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്ത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. മോണിറ്റർ ചെയ്തിട്ട് നമ്മുടെ ബൈ ലെവലിൽ കിട്ടിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ബൈ ചെയ്യുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ചാടി ഇറങ്ങി ഓടുക. ദെൻ ബൊറോസിൽ ലിമിറ്റഡ് നമ്മുടെ ഗ്രൂപ്പിൽ കുറേ പേര് ഇങ്ങനെ വാങ്ങണം, എപ്പോൾ വാങ്ങണം എന്നുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്റ്റോക്കാണ് ബൊറോസിൽ ലിമിറ്റഡും ബൊറോറോ ന്യൂവും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു നല്ലൊരു ബൈ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ആ ഒരു 203 എന്ന് പറഞ്ഞ റെസിസ്റ്റൻ്റ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ബൈ എടുത്ത് കഴിഞ്ഞാൽ ഒരു 250 വരെയൊക്കെ വീണ്ടും തിരിച്ചു കയറാനുള്ളൊരു സാധ്യത ഈ സ്റ്റോക്കിലുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 180 ആണ്. ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഒരു റെഡാണ് വരുന്നത്, സെല്ലേഴ്സാണ് കൂടുതലെങ്കിൽ നമുക്ക് ഈ ഒരു 180 സ്റ്റോക്കിനെ എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ 180 വെച്ചിട്ട് നമുക്ക് ആ സ്റ്റോക്കിനെ ക്യാപ്ചർ ചെയ്യാം. അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഓപ്പണിങ്ങിൽ തന്നെ ചെറിയൊരു ഗ്യാപ്പൊക്കെ തോന്നുവാന്നുണ്ടെങ്കിൽ ബൈ എടുക്കുക. 250 വരെയൊക്കെ സ്റ്റോക്ക് മൂവ് ചെയ്യും. ദെൻ ബൊറോസിൽ റിന്യൂവബിൾസും സെയിമാണ്, നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാണുന്നുണ്ട്. ബൈ എടുക്കുക 270-267 ആ റേഞ്ചിൽ ബൈ എടുക്കുക. ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 245 ഉള്ളൂ. അത് തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ടും സെറ്റ് ചെയ്യാം. ആ 240 ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, 237 ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു ദിവസം ഡൗൺ വന്നിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 235 ഒരു സ്റ്റോപ്പ് ലോസ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ബൈ എടുക്കാം. ഒരു 10-30 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഉണ്ട്. പക്ഷേ എന്നാലിത് മൂവ് ചെയ്ത് തുടങ്ങിയാൽ നല്ല രീതിയിൽ തന്നെ രണ്ടാമതൊരു യൂസേജുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു 300 മേഖലയിലേക്കൊക്കെ സ്റ്റോക്ക് കയറും. ഒരു 50-60 ഒക്കെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് ഇതിനകത്തൊരു എൻട്രി ഇടുക. ലാസ്റ്റ് വൺ HFCL ആണ് നല്ല ഒരു സപ്പോർട്ടിലേക്ക് വന്നിട്ട് ആ സപ്പോർട്ടിൽ നിന്ന് ഒരു റിവേഴ്സൽ കാണിച്ചിട്ടുണ്ട്. HFCL ബൈ എടുക്കുക. ഒരു 30-32 നമുക്കൊരു ടാർഗറ്റ് വെച്ചിട്ട് ബൈ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസിൻ്റെ താഴെ ഒരു 25 വയ്ക്കാം. ബൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡലിൻ്റെ റേഞ്ചിൽ ബൈ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും സൂപ്പർ. അതായത് 27 താഴെ 26-27 അതിൻ്റെ ഇടയിലുള്ള ഒരു വാല്യൂ ബൈ ഇട്ടിക്കഴിഞ്ഞാൽ 30-32 എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാർഗറ്റ് തന്നെയാണ്. അപ്പോൾ ഇതും നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും സ്റ്റോക്കുകളൊക്കെയാണ് നമുക്ക് പറയാനുണ്ടായിരുന്നത്. കൂടുതൽ സ്റ്റോക്കുകളൊക്കെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ ഡെലിവറി ബേസിലുള്ള സ്റ്റോക്കുകളും ഇവിടെ ഒരു വീഡിയോ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചത്തേക്ക് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഡെയിലി നമ്മൾ കഴിയുന്ന പോലെ ഓരോ സ്റ്റോക്കുകൾ കാണുമ്പോൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് എൻ്റെ ഫ്രാഞ്ചൈസിയുടെ കീഴിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ക്ലയൻറ്റ് കോഡ് വരുമ്പോൾ എനിക്ക് വാട്സാപ്പ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. അതുപോലെ എല്ലാവർക്കും ഹാപ്പി ഇൻവെസ്റ്റിംഗ് ആൻഡ് താങ്ക് യു.